ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാമാരിയുടെ ദിനങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ വൈറസിൻ്റെ ഏറ്റവും ശക്തമായ രണ്ടാം തരംഗം കൂടുതൽ അക്രമാസക്തമായ രീതിയിൽ നമ്മളെയെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. രോഗബാധിതരാകാതിരിക്കാനും രോഗം ബാധിച്ചാൽ തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു കടക്കുവാനും ശക്തമായ പ്രതിരോധശേഷി നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി എപ്പോഴും ശക്തിയാക്കി നിലനിർത്തുന്നതിന് ആവശ്യമായ സജീവമായ നടപടികൾ നാം കണ്ടെത്തേണ്ടതും കൈക്കൊള്ളേണ്ടതുമുണ്ട്. നിരന്തരം കൈ കഴുകുക, അതുപോലെ ഇരട്ട മാസ്ക് ഉപയോഗിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക തുടങ്ങി കൊറോണയെ പ്രതിരോധിക്കാൻ സ്വീകരിക്കുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾക്കൊപ്പം അത്യാവശ്യമുള്ള മറ്റൊരു പ്രധാന കാര്യമാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നത്. നല്ല ഉറക്കം രോഗപ്രതിരോധ ശേഷിക്ക് ഏറെ പ്രധാനമാണ്. ദിവസവും ചുരുങ്ങിയത് 6-7 മണിക്കൂർ നേരം ഉറങ്ങണം. കുട്ടികളുടെ കാര്യത്തിലും പ്രായമായവരുടെ കാര്യത്തിലും ഉറക്കം 8 മണിക്കൂറെങ്കിലും വേണം. കുട്ടികൾക്ക് 9 മണിക്കൂർ എന്നതാണ് ശരിയായ കണക്ക്. ഉറക്കം ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറെ അത്യാവശ്യമാണ്. നാം ഉറങ്ങുമ്പോൾ ശരീരത്തിൽ സൈറ്റോകൈനിൻസ് എന്നൊരു ഘടകം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് പ്രതിരോധശേഷി നൽകുന്നത്. ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെല്ലാം ഉൾപ്പെടുത്തുക. ഭക്ഷണം ഏറെ പ്രധാനമാണ്. ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമെല്ലാം ഉൾപ്പെടുത്തുക എന്നതാണ് ഏറെ പ്രധാനം. ഇതിലെ വൈറ്റമിനുകളും പോഷകങ്ങളും രോഗപ്രതിരോധ ശേഷി നൽകുന്നു. മാത്രമല്ല, വയറ്റിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയെ ഇവ സഹായിക്കുന്നു. ഇവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പഴങ്ങളിലെയും പച്ചക്കറികളിലെയും ഫൈബറുകളാണ് ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. അതുപോലെ മോരും നല്ലൊരു വഴിയാണ്. മോര്, തൈര് എന്നിവയെല്ലാം പ്രോബയോട്ടിക്സ് ഉറവിടമാണ്. നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ദോഷം ബാക്ടീരിയകളെ ഒഴിവാക്കുന്നതിനും ഇവ സഹായിക്കുന്നു. ഇത് ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക ശരീരത്തിൻ്റെ ആകെയുള്ള ആരോഗ്യത്തിനും വയറിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം തന്നെ ഏറെ നല്ലതാണ്. നല്ല പോലെ വെള്ളം കുടിക്കുക എന്നതാണ് അടുത്തൊരു വഴി. ദിവസവും ചുരുങ്ങിയത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഇത് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാൻ ഏറെ സഹായിക്കും. ഇത് വെള്ളമായോ സൂപ്പായോ ജ്യൂസായോ എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ജ്യൂസാണ് കുടിക്കുന്നതെങ്കിൽ അത് ഫ്രഷ് ജ്യൂസ് ആവാൻ ശ്രദ്ധിക്കണം. നാരങ്ങ വെള്ളം, മോരും വെള്ളം, കഞ്ഞിവെള്ളം എന്നിവയെല്ലാം തന്നെ ഇത്തരത്തിൽ കുടിക്കാവുന്നതാണ്. മദ്യം, കോള പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്കുകൾ ഉപേക്ഷിക്കണം. ഇവ കുടിക്കുമ്പോൾ ശരീരത്തിലെ വെള്ളത്തിൻ്റെ തോത് കുറയുകയാണ് ചെയ്യുന്നത്. ഇത് ഡീഹൈഡ്രേഷനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും വരുത്തുന്നുണ്ട്. അമിതമായി മധുരം ചേർത്തവയും ഹൈ ഫ്രാക്ടോസ് കോൺ സിറപ്പ് ചേർത്തവയും ഒഴിവാക്കണം. ഇതെല്ലാം കരളിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പാനീയങ്ങൾ ഒഴിവാക്കണം. ടെൻഷൻ ഒഴിവാക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു വഴിയാണ്. ടെൻഷൻ കോർട്ടിസോൾ എന്ന ഹോർമോൺ വർധനവിന് കാരണമാവും. ഇത് രോഗപ്രതിരോധ ശേഷി കുറക്കുന്ന ഒന്നാണ്. ടെൻഷൻ കൊണ്ട് പ്രത്യേകിച്ച് പരിഹാരങ്ങളിൽ നിന്ന് തിരിച്ചറിയണം. അതിനാൽ തന്നെ ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. യോഗ, ധ്യാനം എന്നിവയെല്ലാം തന്നെ ഇതിന് സഹായിക്കുന്നവയാണ്. നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കാതിരിക്കുക. അതും രോഗപ്രതിരോധ ശേഷി കുറക്കുന്നവയാണ്. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ ഇത്തരം ദോഷവിചാരങ്ങൾ ഒഴിവാക്കുന്നത് നമുക്ക് തന്നെയാണ് കൂടുതൽ ഗുണം ചെയ്യുക. യോഗ, മെഡിറ്റേഷൻ എന്നിവയ്ക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ സാധിക്കും. പ്രത്യേകിച്ചും ബ്രീത്തിങ് എക്സസൈസുകൾക്ക്. പുറത്തുപോയി പഠിക്കണമെന്നൊന്നുമില്ല. സിമ്പിളായി ചെയ്യാവുന്ന ഒരു ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. ശ്വാസം ഉള്ളിലേക്ക് നല്ല പോലെ വലിച്ചെടുക്കുക. 1 മുതൽ 4 വരെ മനസ്സിലെണ്ണുക. ശ്വാസം വയർ വീർത്തു വരുന്നത് വരെ പൂർണ്ണമായും വലിച്ചെടുക്കുക. 2 മിനിറ്റ് നേരം ഇങ്ങനെ പിടിച്ചു വെക്കുക. പിന്നീട് 1 മുതൽ 4 വരെ എണ്ണി പുറത്തേക്ക് പോകുന്നത് വരെ പതുക്കെ വിടുക. പതുക്കെ വേണം ചെയ്യുവാൻ. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ദിവസവും ഒരു 10 തവണയെങ്കിലും ഇത് ചെയ്യാം. ശരീരത്തിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം ശക്തിപ്പെടുത്താൻ ഇതുവഴി സാധിക്കുന്നതാണ്. അതുവഴി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിക്കും. ഊർജം വർദ്ധിപ്പിക്കാനും ഇത് ഏറെ നല്ലതാണ്. കഴിയുമെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് വ്യായാമം. ദിവസവും 45 മിനിറ്റ് വീതം വ്യായാമം ചെയ്യുക. ഇത് പ്രതിരോധ കോശങ്ങളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. നടക്കുന്നത് ഒരു വ്യായാമമാണ്. വലിയ വ്യായാമങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നടത്തം ശീലമാക്കുക. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന പുഷപ്പ്, കോണിപ്പടികൾ കയറുക എന്നിവയൊക്കെ ചെയ്യാവുന്നതാണ്. ചില പ്രധാന വൈറ്റമിനുകൾ ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്നവയാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ B6, വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഇ എന്നിവയൊക്കെ ഇതിൽ പ്രധാനമാണ്.
വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട്, പാൽ, ഇലക്കറികൾ, അതുപോലെ വൈറ്റമിൻ B6 അടങ്ങിയ മീൻ, മുട്ട, ഇലക്കറികൾ, പാൽ, അതുപോലെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള പുളിയുള്ള ഫലങ്ങൾ, അതുപോലെ സിട്രസ് ഫലങ്ങൾ, വൈറ്റമിൻ ഡി യാൽ സമൃദ്ധമായ മുട്ട, പാല്, അതുപോലെ ഒലീവ് ഓയിൽ, ഫ്ലാക്സീഡ് എന്നിവയിലെ വൈറ്റമിൻ ഇ ഇതൊക്കെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ സഹായിക്കുന്നവയാണ്. പ്രോട്ടീൻ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മികച്ചതാണ്. മുട്ട, ഇറച്ചി, പാൽ വിഭവങ്ങൾ ഇതിലെല്ലാം പ്രോട്ടീൻ ധാരാളമുണ്ട്. മുളപ്പിച്ച ധാന്യങ്ങൾ ഇതിൻ്റെ ഉറവിടമാണ്. കടല, പയർ വർഗ്ഗങ്ങൾ, നിലക്കടല, ബദാം എന്നിവയെല്ലാം ഇതിന് നല്ലതാണ്. ഇവയെല്ലാം തന്നെ വെജിറ്റബിൾ പ്രോട്ടീനുകളാണ്. കഞ്ഞിയിൽ പയർ ചേർത്ത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കഞ്ഞിയും പയറും പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. പ്രോട്ടീനുകൾ ഇമ്മ്യൂണോഗ്ലോബിനുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിനെല്ലാം പുറമെ വ്യക്തി ശുചിത്വം ഏറെ അത്യാവശ്യമാണ്. മാസ്ക് ധരിക്കുക, അതുപോലെ കൈകൾ കഴുകുക, തുമ്മുകയോ ചുമക്കുകയോ ചെയ്താൽ വായും മൂക്കും പൊത്തിപ്പിടിക്കുക എന്നിവയെല്ലാം ഇതിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തി ശുചിത്വം ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാത്രമല്ല സമൂഹത്തിനും അത് ഗുണകരമാണ്. കൊറോണ എന്ന ഈ മഹാമാരിയെ തടയാൻ ഒരു പൗരനെന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന കാര്യം മറന്നു പോകരുത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള വഴികളെക്കുറിച്ചുള്ള ഇത്തരം വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ഹെൽത്ത് കെയർ മലയാളം ചാനൽ. ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ ഓൺ ആക്കുകയും ചെയ്യുക. ബെല്ലൈക്കൻ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.